ബ്രോക്കർ ഫീസ് ഇല്ലാതെ നിങ്ങൾക്ക് അനുയോജ്യമായ വീട്, ഫ്ളാറ്റ്, ലാൻഡ് എന്നിവ ആലപ്പുഴ ജില്ലയിൽ വാങ്ങുന്നതിനും അപ്രൂവ്ഡ് ആയിട്ടുള്ള ബാങ്കിൽ നിന്ന് കുറഞ്ഞ പലിശയോടുകൂടി ഹോം ലോൺ ലഭിക്കുന്നതിനും ഹോം കേരളയുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. ഹോം കേരളയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ഫർണിഷ്ഡ് ഇൻഡിപെൻഡന്റ് വീടിനെ പറ്റിയാണ്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല KVM ഹോസ്പിറ്റലിന് അടുത്തായിട്ടാണ് ഇൻഡിപെൻഡന്റ് ലക്ഷറി ഹൌസ് വിൽപ്പനക്കിട്ടിരിക്കുന്നത്. കിഴക്ക് ദർശനം വരുന്ന ഈ വീട് 6.25 സെന്റിൽ 2057 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ വിരിച്ച് അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നു. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടിൽ നിന്നും നേരെ പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ TV യൂണിറ്റ് ഫിറ്റ് ചെയ്യുവാനുള്ള സ്പേസും വിൻഡോ കട്ടൻസും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയ കഴിഞ്ഞ് ഡൈനിങ് ഏരിയ സ്പേസ് നൽകിയിരിക്കുന്നു. ഇവിടെ ഡൈനിങ് ടേബിളും ചെയറും ലഭ്യമാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ കഴിഞ്ഞ് ഫസ്റ്റ് ബെഡ്റൂം നൽകിയിരിക്കുന്നു. ഇവിടെ ബെഡ് കോട്ട് വിത്ത് ബെഡും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം ലഭ്യമാക്കിയിരിക്കുന്നു. ഇവിടെയും ഒരു ബെഡ് കോട്ട് വിത്ത് ബെഡും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ആദ്യത്തെ കിച്ചൺ നൽകിയിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയുടെ സ്പേസ് ലഭ്യമാക്കിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അപ്പർ സ്റ്റെയർസ് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിലായി 3ാമത്തെ ബെഡ്റൂം നൽകിയിരിക്കുന്നു. പിന്നീട് വരുന്നത് മുകളിലത്തെ നിലയിലുള്ള കിച്ചണാണ്. ഇവിടെ മോഡുലാർ കിച്ചണാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് മുകളിലത്തെ നിലയിലുള്ള 4ാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഒരു ബെഡ് കോട്ട് വിത്ത് ബെഡും ഒരു വാർഡ്രോബും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നീളത്തിലുള്ള ഒരു കവേർഡ് ബാൽക്കണി പോർഷനും ഈ വീടിന് നൽകിയിരിക്കുന്നു. സെമി ഫർണിഷ്ഡ് ആയ ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ബ്രോക്കർ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇതുപോലുള്ള പുതിയ വീടുകളുടെ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.